ഹലോ ആൻഡ് വാട്ട് ഈസ് അപ്പ് ഗൈസ്, എല്ലാവർക്കും ടെക്യൂരേക്കൂടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ കുറച്ച് വ്യത്യസ്തമായി നമ്മുടെ ചാനലിൽ ആദ്യമായി നമ്മളൊരു അൺബോക്സിങ് വീഡിയോ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ക്യാനൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ Canon R10 എന്ന് പറയുന്ന ക്യാമറയുടെ അൺബോക്സിംഗ് ആണ്. ഈ ക്യാമറ അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പേ എന്നെ ഈ ക്യാമറ വാങ്ങാൻ സഹായിച്ച Canon ഇമാജിൻ സ്ക്വയർ തൃശ്ശൂരിനും ഫോട്ടോലിങ്ക് തൃശ്ശൂരിനും ഒരു ബിഗ് താങ്ക്സ് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നേരെ അൺബോക്സിംഗ് വീഡിയോയിലേക്ക് കടക്കാം. Canon R10ൻ്റെ ബോക്സ് ശ്രദ്ധിക്കുകയാണെങ്കിൽ ക്യാനൻ്റെ തന്നെ ഏറ്റവും പ്രീമിയം സീരീസായ R സീരീസിൻ്റെ ഒരു ബ്രാൻഡിങ് നമുക്ക് ഏറ്റവും മുകളിലായി കാണാം. നേരെ മറിച്ച് നമ്മൾ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ Canon R10ൻ്റെ ഒരു ഇമേജും ഫ്രണ്ട് സൈഡിൽ EOS R10ൻ്റെ ഒരു ബ്രാൻഡിങ്ങും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വേഗം തന്നെ അൺബോക്സ് ചെയ്ത് നമുക്ക് ഈ ബോക്സിനുള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. നമ്മൾ നേരെ ഈ ബോക്സിനുള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഈ ബോക്സ് രണ്ട് കമ്പാർട്ട്മെൻറ്റായിട്ട് തിരിച്ചിരിക്കുന്നത് കാണാം. ആദ്യം തന്നെ നമുക്ക് ക്യാമറയുടെ ചാർജിങ് ബ്രിക്കാണ് ഈ ബോക്സിൽ കാണാൻ സാധിക്കുന്നത്. ബ്രിക്കിൽ ബാറ്ററി ഇൻസേർട്ട് ചെയ്യാനുള്ള സോക്കറ്റും ചാർജിങ്ങിൻ്റെ കേബിൾ കുത്താനുള്ള പോർട്ടും നമുക്കിത് കാണാം. പിന്നെ മനോഹരമായ ക്യാനൻ്റെ ഒരു ബ്രാൻഡിങ് ലോഗോയും ഇത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ക്യാമറയുടെ ബുക്ക് മാനുവലാണ് കാണാൻ സാധിക്കുന്നത്. ഇത് ഞാനുൾപ്പെടെ ആരും വായിക്കത്തില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് നമുക്കിതായത് ഇങ്ങനെ കളയാം. അടുത്തതായി നമുക്ക് ബോക്സിൽ ക്യാനൻ്റെ ബ്രാൻഡിങ്ങോട് കൂടി ഹൈ ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന നെക്ക് സ്ട്രാപ്പാണ് കിട്ടുന്നത്. ഇത് ക്യാനൺ വളരെ പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. എഡ്ജസ് എല്ലാം നല്ല ലെതർ ഫിനിഷോട് കൂടിയാണ് ക്യാനൺ ഈ നെക്ക് സ്ട്രാപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. അടുത്തതായി നമുക്ക് ബോക്സിൽ ക്യാമറയുടെ ബാറ്ററി കാണാം. 1070 mAhൻ്റെ ഒരു ഡീസൻ്റ് ബാറ്ററിയാണ് ക്യാമറയിൽ നമുക്ക് കിട്ടുന്നത്. അടുത്തതായിട്ട് നമുക്ക് ബോക്സിൽ വരുന്നത് ക്യാമറയുടെ 1 മീറ്റർ നീളം വരുന്ന ചാർജിങ് കേബിളാണ്. അത്ര വലിയ ഹൈ ക്വാളിറ്റി ഒന്നും അല്ലെങ്കിലും ഡീസൻ്റ് ആയിട്ടുള്ളൊരു കേബിൾ തന്നെയാണ്. അപ്പം നമ്മുടെ ആദ്യത്തെ കമ്പാർട്ട്മെൻറ്റിലുള്ള എല്ലാ ഐറ്റംസും കഴിഞ്ഞ് നമ്മൾ അടുത്ത കമ്പാർട്ട്മെൻറ്റിലേക്ക് പോകുമ്പോൾ നമുക്ക് വീണ്ടും കുറച്ച് പേപ്പേഴ്സ് കാണാം. ഒന്ന് ക്യാമറയുടെ വാറണ്ടി കാർഡും മറ്റൊന്ന് ക്യാനൻ്റെ മാർക്കറ്റിംഗ് ഡീറ്റെയിൽസുമാണ്. അങ്ങനെ പേപ്പർ വർക്കും കാര്യങ്ങളും എല്ലാം മാറ്റിവെച്ച് നമ്മുടെ അൺബോക്സിങ്ങിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പം അടുത്തതായി നമുക്ക് കിട്ടുന്നത് ക്യാമറയുടെ ലെൻസാണ്. ലെൻസ് നല്ല സേഫായിട്ട് തന്നെ ബബിൾ റാപ്പിലൊക്കെ പൊതിഞ്ഞാണ് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ലെൻസ് ഒന്ന് പുറത്തെടുത്ത് നോക്കാം. ലെൻസ് കൈ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പ്രീമിയം ഫിനിഷ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മെറ്റൽ ആൻഡ് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കിടിലൻ ഫിനിഷാണ് ഈ ലെൻസിന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്യാനൻ്റെ ഏറ്റവും പ്രീമിയം സീരീസായ RF സീരീസിൽ വരുന്ന 18-45mm കിറ്റ് ലെൻസാണ് നമുക്ക് ഈ ക്യാമറയോടൊപ്പം കിട്ടുന്നത്. അങ്ങനെ അൺബോക്സിങ്ങിൻ്റെ ഏറ്റവും ഫൈനൽ ഐറ്റമായ ക്യാമറയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് തന്നെ ക്യാമറ പുറത്തെടുത്ത് നോക്കാം. സോ അങ്ങനെ നമ്മൾ ഓരോ ലെവൽ ഓഫ് അൺബോക്സിങ്ങും കഴിഞ്ഞ് നമ്മുടെ ക്യാമറയിലേക്ക് എത്തിയിരിക്കുകയാണ്. പറയാതിരിക്കാൻ വയ്യ, ഈ ക്യാമറ കയ്യിൽ പിടിക്കുമ്പോൾ തന്നെ നമുക്കൊരു പ്രീമിയം ഫിനിഷും കാര്യങ്ങളും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ക്യാമറ നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് കൊണ്ടാണ് ഈ ക്യാമറ ഉണ്ടാക്കിയിരിക്കുന്നത്. എസ്തെറ്റിക്കലി നോക്കുവാണെങ്കിൽ വളരെ ചെറിയൊരു ക്യാമറയാണ്. ക്യാനൻ്റെ ക്രോപ്പ് സെൻസർ ഫ്രെയിമിൽ വരുന്ന ക്യാമറയാണ് Canon R10. ക്യാമറയുടെ സ്ക്രോൾ ബട്ടൺസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മെറ്റാലിക്കൽ ഫിനിഷോട് കൂടിയാണ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ക്യാമറയിൽ നമുക്ക് 3 ഇഞ്ചിൻ്റെ ഒരു ഫുള്ളി ടിൽറ്റബിൾ ഡിസ്പ്ലേ ആണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വ്ളോഗിങ്ങും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നവർക്ക് വളരെ എളുപ്പമായിട്ട് ഈ ക്യാമറ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ക്യാമറയുടെ ലെൻസ് മൗണ്ട് ക്യാപ്പ് നമ്മൾ മാറ്റുമ്പോൾ ക്യാമറയുടെ APS-C ക്രോപ്പ് സെൻസറെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. മുമ്പ് ലെൻസിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ക്യാമറ മൗണ്ടും വരുന്നത് RF സീരീസിലാണ്. ക്യാനൻ്റെ ഏറ്റവും പ്രീമിയം ആയിട്ടുള്ളൊരു സീരീസാണ് RF. ക്യാമറയുടെ ഫ്രണ്ടിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ക്യാനൻ്റെ ഒരു ബ്രാൻഡിങ്ങും EOS R10ൻ്റെ ഒരു ബ്രാൻഡിങ്ങും മാത്രമല്ല നേരത്തെ പറഞ്ഞ ആ ലെൻസ് മൗണ്ട് നമുക്ക് നല്ല കിടലൻ മെറ്റൽ ഫിനിഷിലാണ് കാണാൻ സാധിക്കുന്നത്. ഇതെല്ലാം ക്യാമറയുടെ ഒരു പ്രീമിയം ക്വാളിറ്റിയെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സോ ഇത്രയുമായിരുന്നു Canon EOS R10ൻ്റെ അൺബോക്സിങ്ങും വിശേഷങ്ങളും. ഇതിൻ്റെ മറ്റൊരു ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ ഉടനെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.